ज्ञानतिमिरान्धस्य ननाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले संरूपकादिस्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरुवैष्णवां च श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितां च। हे कृष्ण करुणा सिंधु दीनबंधु जगत्पदे गोपेश गोपिकाकान्त राधाकान्त नमस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दं महन्नवमि सर्वानन्दकरं परं हरिनामदेवमवधूतशिरोमणि। नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गौरस्य नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय ततारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्रील प्रभुपाद की जय, ब्रह्मराज की जय, गौर ब्रह्मांडे हरि हरि बोल। ഹരേ കൃഷ്ണ. ഇതിൽ പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? കഴിഞ്ഞ ഇപ്പം മെയ് ബാച്ചിൽ 18 ദിവസത്തെ മെയ് ബാച്ചിലത്തെ കഴിഞ്ഞിട്ട് ചേർന്നവര് എത്ര പേരുണ്ട്? കൈ ഉയർത്തിയിട്ടുണ്ടായിരുന്നു, നന്നായിരുന്നു. ഇവിടെ 2 പേര് കൈ ഉയർത്തിയിട്ടുണ്ട്, 3 പേരുണ്ട് അല്ലെ. പത്മകുമാരി മാതാജി, സുരേന്ദ്രൻ പ്രഭു, സുരേന്ദ്ര വർമ്മ. നമ്മൾ ഈ കോഴ്സ് 3 ഭാഗം കഴിഞ്ഞു, 4ാമത്തെയാണ്. കുഴപ്പമില്ല, നിങ്ങൾ ടെൻഷൻ ഒന്നും ആവണ്ട. ഇത് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വരും, അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഇത് കേൾക്കാം. കൂടാതെ നിങ്ങൾക്ക് യൂട്യൂബിൽ ലൈവ് റെക്കോർഡ് പോയതുണ്ട്, പഴയ ക്ലാസ്, അതും കേൾക്കാം. അപ്പോൾ പുതിയതായിട്ട് ഇനിയിപ്പോൾ അടുത്ത ബാച്ചിലും ചേരും. അപ്പോൾ ഒരിക്കലും മിസ്സാവില്ല. നമ്മളിനി വീണ്ടും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വരും ആദ്യത്തെ ഭാഗങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് അത് വീണ്ടും കേൾക്കാം. അത് കൂടാതെ പഴയ റെക്കോർഡിങ് കാണുകയും ചെയ്യാം. അപ്പം നമ്മൾ ഓക്കെ, താങ്ക് യു. അപ്പം ഇന്ന് നമ്മൾ പ്രസാദത്തിൻ്റെ ആ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്, പഠിക്കുന്നത്. നമുക്ക് അത് നോക്കാം. 4ാമത്തെ ഭാഗമാണ് പ്രസാദ സേവ. ഇപ്പോൾ കുറേ ആൾക്കാർ ഭഗവാന് നിവേദ്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നവരുണ്ടാവും അല്ലെ. നമ്മൾ ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ്സിൽ പഠിച്ചു അല്ലെ. നമ്മളോട് ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും സമർപ്പിക്കാനായിട്ട് ഭഗവാൻ പറയുന്നല്ലേ. പത്രം പുഷ്പം ഫലം തോയം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവാന് ഒരു തുളസി ഇലയോ ഒരു പൂവോ അല്പം ജലമോ ഫലമോ അല്ലെ, അപ്പോൾ അത് അത്രയും സമർപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സമർപ്പിക്കാനായിട്ട് എല്ലാ ക്ലാസ്സുകളിലും നമ്മൾ പറയലുണ്ട് അല്ലെ. അത്രയും ഭഗവാൻ വലിയ കാര്യങ്ങളൊന്നും നമ്മളോട് ആവശ്യപ്പെട്ടില്ല അല്ലെ. ഇവിടെ നമുക്കെല്ലാം സുലഭമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു തുളസി ഇല, അല്ലെങ്കിൽ ഒരു വീട്ടിന്റെ മുറ്റത്തുള്ള ഒരു പൂവ് അല്ലെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ്, അല്ലെങ്കിൽ അതൊന്നും സാധിക്കുന്നില്ല ഒരു അല്പം ജലം അല്ലെ. ഇത് തുളസി ഇല കഴുകിയിട്ടിട്ട് ഭഗവാനെ സമർപ്പിച്ചിട്ട് അത് ഭഗവത് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോൾ എന്തിനാണ് നമ്മൾ ഭഗവത് പ്രസാദം കഴിക്കണം എന്ന് പറയുന്നത്? നമ്മള് ഭഗവത് പ്രസാദവും സാധാരണ ഭക്ഷണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആർക്കറിയാം? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഭഗവാന്റെ പ്രസാദത്തിന് എന്താണ്
പറഞ്ഞോളൂ ഗീതമാതാജി. ഭഗവാനെ ഓഫർ ചെയ്തിട്ട് കഴിക്കുമ്പോൾ നമ്മൾ പാപങ്ങളിൽ നിന്ന് മോചിതരാകും. ഓക്കെ, പാപങ്ങളൊക്കെ ഇല്ലാതെ. ഹരേ കൃഷ്ണ, കറക്റ്റ് ആണ്. ഹരേ കൃഷ്ണ. വേറെ ആരാ? അനിത മാതാജി. ഹരേ കൃഷ്ണ. ജിഹ്വ നിയന്ത്രിക്കാൻ പറ്റും. അതെ അതെ, നമ്മള് ഭക്തിരസാമ സിന്ധുവില രൂപഗോസ്വാമി പറയുന്നല്ല, ജിഹ്വ നമ്മുടെ നാവിൽ നിന്ന് തുടങ്ങണം ഭക്തിര സേവനങ്ങൾ. ഭഗവത് പ്രസാദം കഴിച്ചു, ഭഗവാന്റെ തിരുനാമം ജപിച്ചു. വേറെ ഇന്ദിര മാതാജി. ഇന്ദ്രിയങ്ങളെല്ലാം ഉണ്ടാവും അല്ലേ? ശരീരത്തിന്റെ അവയവങ്ങളിൽ എല്ലാവരുടെയും. അതെ, ഭഗവത് പ്രസാദം നമ്മളെ ശുദ്ധീകരിക്കും പൂർണ്ണമായിട്ട്. ഹരേ കൃഷ്ണ. നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിലെ ഭഗവാന്റെ പ്രിയമിത്രമായിട്ടുള്ള ഉദ്ധവൻ ഭഗവാനോട് പറയുന്നു, ഭഗവാൻ ലീലകളൊക്കെ ഇവിടെ തീർത്ത് ഗോലോക വൃന്ദാവനത്തിലേക്ക് പോവാൻ ഒരുങ്ങുന്ന അവസരത്തില് ഉദ്ധവര് ഭഗവാനോട് പറയുന്ന ഒരു ശ്ലോകമുണ്ട് 11ാം സ്കന്ധത്തില്. നമുക്ക് നോക്കാം. ഈ ശ്ലോകം നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തില് നിങ്ങൾ പോയിട്ടാകുമ്പോൾ അവിടെ നമ്മൾ അവിടുന്ന് പ്രസാദമൊക്കെ സ്വീകരിക്കുന്നത്, നമ്മൾ അവിടുന്ന് ചന്ദനവും തീർത്ഥമൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന ആ കൗണ്ടർ കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ മാർബിളിൽ അവിടെ പതിച്ചിട്ടുണ്ട് ഈ വരികൾ. ശ്രീല പ്രഭുപാദർ പറയുന്നതായിട്ട് അതിന്റെ ഭാവാർത്ഥമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അവിടെ കാണാം നിങ്ങൾക്ക് ശ്രീമദ് ഭാഗവതത്തിലെ ഈ ശ്ലോകങ്ങൾ. എത്ര പേര് കണ്ടിട്ടുണ്ട്? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ശ്ലോകം? ഗുരുവായൂർ ക്ഷേത്രത്തിലെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ശ്രീല പ്രഭുപാദരുടെ ആ ഭാവാർത്ഥവും ഉൾപ്പെടുത്തിയിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തില് അവിടെ ഉണ്ട്. ആരെങ്കിലും കണ്ട ആൾക്കാരുണ്ടോ? എവിടെയാണ് പ്രഭു? 2 ദിവസം മുമ്പ് കൂടി പോയതാണ് ഗുരുവായൂർ. കണ്ടിട്ടില്ല. നമ്മള് പ്രസാദൊക്കെ ചന്ദനവും തീർത്ഥമൊക്കെ കൊടുക്കുന്നത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോ ദേവിയുടെ അവിടേക്ക് പോകുന്ന വഴിയിൽ അവിടെ നിങ്ങൾ നോക്കിയാൽ കാണും കറുത്ത മാർബിളില് അവിടെ കണ്ടിട്ടുണ്ട്. വായിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, സന്തോഷം. ഓക്കെ, അപ്പൊ പക്ഷെ അന്ന് അറിയില്ലായിരുന്നു, മനസ്സിലാവുണ്ടായിരുന്നില്ല പ്രഭു. അതെ, അപ്പൊ നമ്മൾ ആ പ്രസാദമൊക്കെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാല് അതിന്റെ അപ്പുറത്താണ് കണ്ണാടി വെച്ചിരിക്കുന്നത്. കണ്ണാടി ചന്ദനം തൊടാനായിട്ട്. അപ്പൊ അതിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് നമ്മൾ ആ പ്രസാദം അവിടെ നിന്ന് വാങ്ങിക്കും അല്ലെ, തീർത്ഥവും ചന്ദനവും ഒക്കെ. അപ്പൊ അതിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് പ്രഭുപാദരെ ശ്രീമദ് ഭാഗവത്തുള്ള ആ ശ്ലോകത്തെ ആസ്പദമാക്കിയിട്ട് പ്രഭുപാദരുടെ ആ വിശദീകരണം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി പോയി കഴിഞ്ഞാൽ നമ്മള് അതുകൂടി വായിക്കുക. എന്താണ്? ഭഗവാന്റെ ആ കണ്ണന്റെ സന്നിധിയിൽ വെച്ചിട്ട് ഭാഗവതത്തിലെ ഒരു ശ്ലോകമാണ് നമ്മൾ ചൊല്ലുന്നത്. അത് അത്രയും പുണ്യം തന്നെയാണ് അല്ലെ. അപ്പൊ ഇനി പോയി കഴിഞ്ഞാല് നിങ്ങളൊക്കെ ഇത് ശ്രദ്ധിക്കണം, അവിടെ ഉണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. നന്ദി എല്ലാവർക്കും. നമുക്ക് ആ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വയോപഭുക്തസ്രഗന്ധവാസയോലങ്കാരചർച്ചിതഃ ഉച്ഛിഷ്ടഭോജിനോ താസസ്തവ മായാം ജയേമഹി. വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ. ഇത് 11:6-46 പറയുന്നതാ. 11ാം സ്കന്ധം 6ാം അധ്യായം 46ാമത്തെ ശ്ലോകത്തിലെ ഉദ്ധവര് ഭഗവാനോട് പറയുന്നത്, ഭഗവാൻ ഇതിനകം ആസ്വദിച്ച പൂമാലകൾ, സുഗന്ധ തൈലങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവയാൽ ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രസാദത്തിന്റെ അവശിഷ്ടങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് ഭഗവാന്റെ ദാസന്മാരായ ഞങ്ങൾ തീർച്ചയായും അങ്ങയുടെ മായാശക്തിയെ കീഴടക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഉദ്ധവൻ ഭഗവാനെ സമീപിക്കുന്നത് മായാശക്തിയിൽ നിന്നുള്ള മോചനത്തിനല്ലെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് വ്യക്തമാണ്. ഭഗവാൻ കൃഷ്ണന്റെ വ്യക്തിപരവും രഹസ്യാത്മവുമായ ഒരു സഹകാരി എന്ന നിലയിലാണ് ഉദ്ധവൻ. നിസ്സംശയമായും പൂർണ്ണമായും വിമോചിത ആയ ആത്മാവായിരുന്നു, മുക്താത്മാവാണ് അല്ലെ. കൃഷ്ണനെ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയാതിനാൽ അവൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഈ വികാരത്തെ കൃഷ്ണപ്രേമം എന്ന് വിളിക്കുന്നു. ഉദ്ധവൻ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നത് ഇപ്രകാരമാണ്: ഭഗവാനെ, അങ്ങയുടെ മായാശക്തി ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ പ്രസാദ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ മുതലായവയുടെ അവശിഷ്ടങ്ങളായ ഞങ്ങളുടെ ശക്തമായ ആയുധങ്ങളാൽ ഞങ്ങൾ മായാശക്തിയെ വളരെ എളുപ്പത്തിൽ കീഴടക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കൃഷ്ണപ്രസാദത്താൽ നമുക്ക് മായയെ എളുപ്പത്തിൽ കീഴടക്കാം, അല്ലാതെ ഉപയോഗശൂന്യമായ ഊഹാപോഹങ്ങളാലും മാനസിക സങ്കല്പങ്ങളാലും അല്ല.
അല്ലെ. ഇപ്പോ ഭഗവാന്റെ തന്നെയാണ് മായാശക്തി അല്ലെ, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. മമ മായാ ദുരത്യ, ഭഗവാൻ പറയുന്നു എന്റെ തന്നെയാണ് മായാശക്തി അല്ലെ, അതിനെ അതിജീവിക്കുക പ്രയാസമാണ് അല്ലെ. എന്നാലും ഈ ഭഗവത് പ്രസാദം നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത്, ഭഗവാനെ ചാർത്തിയിട്ടുള്ള പൂമാല അല്ലെ, ഭഗവാനെ ചാർത്തിയിട്ടുള്ള ആ പൂമാല, ആ പൂമാല നമുക്ക് പ്രസാദമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ ഇടുക, നമ്മുടെ ബോഡിയിൽ അത് സ്പർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും എന്ന് പറയും അല്ലെ. പിന്നെയോ സുഗന്ധ തൈലങ്ങൾ, ഭഗവാന് സുഗന്ധ തൈലങ്ങളൊക്കെ പൂശു അല്ലെ, അതും നമുക്ക് ഭഗവത് പ്രസാദമായിട്ട് നമ്മുടെ ഇസ്കോണിലൊക്കെ നരസിംഹ ഭഗവാനി ഇങ്ങനെയുള്ള നരസിംഹ ഓയിലൊക്കെ ചാർത്തി കൊടുക്കും. അത് നമുക്കത് പ്രസാദമായിട്ട് ആ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും പ്രസാദമായിട്ട് കിട്ടും. നമുക്ക് കയ്യിലൊക്കെ ആക്കി തന്നു കഴിഞ്ഞാൽ നമുക്കും അത് വാസനിക്കാം. പിന്നെ വസ്ത്രങ്ങൾ, ഭഗവാനെ അണിയിച്ചിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ അല്ലെ, നമ്മൾ അഭിഷേകം ചെയ്തിട്ടാകുമ്പോൾ ആ അഭിഷേകം ചെയ്തിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ അതൊക്കെ നമ്മളിങ്ങനെ കയ്യിലൊക്കെ കെട്ടും ഇങ്ങനെ ഭഗവാന്റെ പ്രസാദമായിട്ട്. പിന്നെയോ ഭഗവാൻ അണിയിച്ചിട്ടുള്ള ആഭരണങ്ങളൊക്കെ അല്ലെ, അതൊക്കെ ചില ക്ഷേത്രങ്ങളൊക്കെ അതൊക്കെ പ്രസാദമായിട്ട് വിതരണങ്ങൾ ചെയ്യും. പിന്നെ ഭഗവത് പ്രസാദ്, ഭഗവാന് നിവേദിച്ചിട്ടുള്ള ആ ഭഗവാന്റെ നിവേദ്യം അല്ലെ, അത് നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കും അല്ലെ. അപ്പൊ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ കാമക്രോധ ലോഭ മോഹ മത മത്സരം അല്ലെ, ഇവയൊക്കെ ഇല്ലാതാക്കും അല്ലെ. പിന്നെ നമ്മുടെ മായയുടെ പിടുത്തത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു പറയുന്നു അല്ലെ. അപ്പോ ഭഗവത് പ്രസാദം അത്രയും പ്രധാനപ്പെട്ടതാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിച്ചു, നമ്മള് ഭഗവാൻ തന്നെ പറയുന്നു അല്ലെ, ഭഗവാൻ പത്രം പുഷ്പം ഫലം തോയം, അത് പറഞ്ഞിട്ടുണ്ട് അല്ലെ. പിന്നീട് ഭഗവാൻ തന്നെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു അല്ലെ, യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി തദാസി യത് തപസ്യസ്യ കൗന്ദേയ തത് കുരുഷമദർപ്പണം. നമ്മൾ എന്ത് ദാനങ്ങൾ ചെയ്യുന്നുണ്ടോ, എന്ത് തപസ്സര്യങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടോ, എന്ത് യത്നങ്ങൾ ചെയ്യുന്നുണ്ടോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവത് പ്രസാദമായിട്ട് പിന്നീട് സ്വീകരിക്കാനായിട്ട് പറയുന്നത്. നമുക്ക് എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. നമ്മൾ ഉണ്ടാക്കുന്ന ആ വെജിറ്റേറിയൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാന് നിവേദിക്കുമ്പോൾ ഉള്ളി വെളുത്തുള്ളി അതൊന്നും ഉപയോഗിക്കില്ല എന്ന് പഠിച്ചു അല്ലെ. അപ്പൊ അത് നമ്മൾ ടേസ്റ്റ് ഒന്നും നോക്കാതെ അല്ലെ, നമ്മൾ അതിന് ഉപ്പുണ്ടോ എരിവുണ്ടോ അതൊന്നും നോക്കരുത് അല്ലെ, അങ്ങനെ ഭഗവാനെ അത് സമർപ്പിക്കുക അല്ലെ. ഒരു തുളസിയിലിട്ട് ഭഗവാനെ സമർപ്പിച്ചിട്ട് ഭഗവാൻ അത് സ്വീകരിക്കുക അല്ലെ. ഭഗവാൻ പറയുന്നു അശ്നാമി പ്രേതാത്മന എന്ന് പറയുന്നത് അല്ലെ, സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകുകയാണെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കും അല്ലെ. അപ്പൊ നമ്മള് അങ്ങനെ ഭഗവാന് നിവേദിച്ചിട്ട് അത് ഭഗവത് പ്രസാദമായിട്ട് കഴിക്കണം എന്നാ പറയുന്നത് അല്ലെ. അല്ലെങ്കിൽ ഭഗവത്ഗീത തന്നെ നമ്മൾ പഠിച്ചു, നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നത് അത് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലേ. അപ്പൊ നമ്മൾ അങ്ങനെ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ശരിയായിട്ടുള്ള രീതി. എല്ലാം നമുക്ക് വസ്ത്രങ്ങളായാലും നമ്മൾ പുതിയ വസ്ത്രമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതും തീർത്ഥമൊക്കെ കുടഞ്ഞ് ശുദ്ധിയാക്കിയിട്ട് നമുക്ക് ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് അത് ഭഗവാനെ സമർപ്പിച്ചിട്ട് ഭഗവത് പ്രസാദം മറ്റ് എന്ത് തന്നെ ആയാലും എല്ലാം ഭഗവാനെ സമർപ്പിച്ചിട്ട് നമ്മൾ സ്വീകരിക്കണം എന്നാ പറയാ. ദാനങ്ങൾ ചെയ്യുന്നതാകുമ്പോൾ അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചിട്ട് മറ്റുള്ളവർക്ക് നൽകുക. അപ്പൊ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് നമ്മളെ മായയുടെ മായാശക്തിയുടെ ആക്രമണത്തിൽ നിന്നും മായാശക്തിയുടെ പിടുത്തത്തിൽ നിന്നും നമ്മളെ സംരക്ഷിക്കും എന്ന് പറയുന്നു. അപ്പോ ഈ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു ഒക്കെ പ്രസാദം എല്ലാവർക്കും വിതരണം ചെയ്തു അല്ലെ. അതന്നെയാണ് നമ്മൾ ഇന്ന് ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ വിതരണം ചെയ്യുന്നത് എല്ലാവർക്കും. പ്രഭുപാദരെയും വൃന്ദാവനത്തിൽ വെച്ചിട്ട് പ്രഭുപാദരെ കാണുകയുണ്ടായി. ആ വൃന്ദാവനത്തിൽ പ്രഭുപാദരുടെ ആ ചെറിയ റൂമിൽ ഇരുന്നിട്ട് ജനലിലൂടെ നോക്കുമ്പോഴേ അവിടെ റോഡില് മാലിന്യങ്ങളൊക്കെ ചാടിയത് അത് പന്നികൾ തിന്നുന്നു, നായ്ക്കൾ തിന്നുന്നു, കുരങ്ങന്മാർ തിന്നുന്നു. ഇതിൻ്റെയൊക്കെ ഇടയില് കുട്ടികളും പോയിട്ട് അതിൽ നിന്ന് ആ ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്നു. അപ്പൊ പ്രഭുപാദരെ അന്ന് ശിഷ്യന്മാരോട് പറയുകയുണ്ടായി, ഇനി നമ്മുടെ ഇസ്കോൺ ക്ഷേത്രങ്ങളുടെ 10 കിലോമീറ്റർ ചുറ്റളവില് ആരും പട്ടിണി കിടക്കരുത്, അവർക്കൊക്കെ ഭഗവത് പ്രസാദം കൊടുക്കണം. നിങ്ങൾക്ക് ഇന്നും ഓരോരോ ഇസ്കോൺ ക്ഷേത്രങ്ങളുടെ പോയി കഴിഞ്ഞാൽ വൃന്ദാവനത്തിലൊക്കെ അവിടുന്ന് ഭഗവാനെ നിവേദിച്ചിട്ട് ആ ഭഗവത് പ്രസാദം വണ്ടികളിലൊക്കെ ആക്കിയിട്ട് മറ്റുള്ള കഴിവില്ലാത്തവർക്കും പട്ടിണി കിടക്കുന്നവർക്കും അവർക്കൊക്കെ ഭഗവത് പ്രസാദം വിതരണം ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ക്ഷേത്രത്തിനടുത്തായിട്ട് ആരും പ്രസാദം ലഭിക്കാതെ കഴിയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നു, പ്രസാദ സേവ കുരിത്തെ ഹോയ സകല പ്രപഞ്ച ജയ. ഭഗവാന്റെ പ്രസാദത്തെ ആദരിച്ചുകൊണ്ട് ഞാൻ എല്ലാ ഭൗതിക സമൂഹത്തെയും ജയിക്കുന്നു. ആരാണ് വായിക്കുന്നത്? പ്രഭുപാദരുടെ ഉദ്ധരണികൾ നമുക്ക് നോക്കാം. വായിച്ചോളൂ. ആരാ വായിക്കുന്നത്? കൈ ഉയർത്തിയാൽ മതി. മാലതി മാതാജി. ഹരേ കൃഷ്ണ. ധാന്യങ്ങളും നെയ്യും അഗ്നിയിൽ അർപ്പിക്കുന്നതിന് പകരം പ്രസാദമായി തയ്യാറാക്കി ആദ്യം ബ്രാഹ്മണർക്കും പിന്നീട് മറ്റുള്ളവർക്കും വിതരണം ചെയ്യുന്നതാണ് കൃഷ്ണനെ കൂടുതൽ പ്രീതിപ്പെടുത്തുന്നത്. മറ്റെന്തിനേക്കാളും ഈ സംവിധാനം കൃഷ്ണനെ സന്തോഷിപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതം 7:14-17 ഭാവാർത്ഥം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഇവിടെ ഫാദർ പറയുന്നു, നമ്മള് ധാന്യങ്ങളും നെയ്യും ഒക്കെ അഗ്നിയിൽ ഹോമിക്കും അല്ലെ, അർപ്പിക്കും. അങ്ങനെ ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ട് അല്ലെ അതിന് ശ്രമിക്കും അല്ലെ. അപ്പൊ അതിലും എളുപ്പത്തിൽ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത്, സംതൃപ്തനാക്കുന്നത് എന്താണ്? ഭഗവാന് നേരിട്ട് ഇതൊക്കെ സമർപ്പിക്കുന്നത് അല്ലെ. ഭഗവാന് ധാന്യങ്ങളൊക്കെ വേവിച്ച് അല്ലെ, അരിയും എള്ളും അതൊക്കെയാണ് ഇത് അഗ്നിയിലൊക്കെ ഇടും അല്ലെ. അപ്പൊ അത് ഭഗവാന് വേവിച്ചിട്ട് അത് നിവേദ്യമായിട്ട് സമർപ്പിക്കുന്നതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ വൃന്ദാവനത്തിൽ നടന്നിട്ടുള്ള ഒരു ലീലയുണ്ടായിരുന്നു. ബ്രാഹ്മണ പത്നിമാർക്ക് ഭഗവാൻ കാരുണ്യം കൊടുത്തത് അല്ലെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പ്രഭുപാദർ ആ കൃഷ്ണ ബുക്കിലൊക്കെ അതിനെക്കുറിച്ചിട്ട് വിവരിച്ചിട്ട് ആ ഭാഗവതത്തിൽ വിവരിക്കുന്നു. അപ്പോ അവരൊക്കെ, ആ ബ്രാഹ്മണരൊക്കെ യജ്ഞങ്ങൾ ചെയ്യുകയായിരുന്നു. അവിടെ വലിയ യജ്ഞം തയ്യാറാക്കിയിട്ട് അതില് ധാന്യങ്ങളൊക്കെ ഹോമിച്ച് നെയ്യൊക്കെ ഹോമിച്ചിട്ട് അങ്ങനെ വലിയൊരു യജ്ഞം നടത്തുന്നു. അപ്പൊ അവിടെ ശ്രീകൃഷ്ണ ബലരാമനും കൂട്ടുകാരും അവിടെ പശുക്കളെ മേച്ച് കഴിയുന്നുണ്ടായിരുന്നു. അപ്പോ അന്ന് ദിവസം കൂട്ടുകാരൊന്നും വീടുകളിൽ നിന്ന് പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവർക്കൊക്കെ വിശക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ഇവിടെ അടുത്ത് ബ്രാഹ്മണരെ യജ്ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് നിങ്ങൾ ആ യജ്ഞത്തിന്റെ ഒരു ഭാഗം വേണമെന്ന് ആവശ്യപ്പെടും എന്ന് പറയുകയുണ്ടായി. അപ്പൊ അതില് ബ്രാഹ്മണ കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പൊ ബ്രാഹ്മണർക്ക് യജ്ഞത്തിന്റെ ഭാഗം ലഭിക്കണം എന്നുള്ളത് ഒരു ഇതാണ് അല്ലെ, പ്രധാനപ്പെട്ട കാര്യമാണ്. ബ്രാഹ്മണർക്കും അതിന്റെ ഒരു പങ്ക് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ ആ കുട്ടിയും എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. എന്നാലേ അവര് ശ്രദ്ധിച്ചതേയില്ല ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾ. അവസാനം അവർ പറഞ്ഞു, കൃഷ്ണനും ബലരാമനും ഇവിടെ വിശന്നിരിക്കുന്നുണ്ട്, നിങ്ങൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. അപ്പോഴും അവർ ശ്രദ്ധിച്ചതേയില്ല. തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. ഭഗവാൻ പറഞ്ഞു, ഈ പ്രാവശ്യം നിങ്ങൾ ആ ബ്രാഹ്മണരുടെ അടുത്ത് പോകരുത്. ബ്രാഹ്മണരുടെ അടുത്ത് പോകുന്നതിന് പകരം നിങ്ങൾ ബ്രാഹ്മണ പത്നിമാരുടെ അടുത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവര് വീണ്ടും ബ്രാഹ്മണ പത്നിമാരുടെ അടുത്തേക്ക് പോവുകയുണ്ടായി. അവരപ്പോ വീടുകളിൽ വെച്ചിട്ട് കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. ആ യജ്ഞത്തിന് കഴിഞ്ഞിട്ടാകുമ്പോൾ എല്ലാവർക്കും കൊടുക്കാനായിട്ട് സദ്യ ഒക്കെ തയ്യാറാക്കുകയായിരുന്നു. അപ്പൊ അവരോട് പറഞ്ഞു, ഇവിടെ കൃഷ്ണനും ബലരാമനും വിശന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ അടുത്തായിട്ട് എന്ന് പറഞ്ഞു. അവരത് കേൾക്കേണ്ട താമസം. അവര് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ സദ്യയിലെ എല്ലാ വസ്തുക്കളും എടുത്തിട്ട് ആ പാത്രത്തോടെ എടുത്തിട്ട് അവരൊക്കെ ഓരോരാളായിട്ട് ഓടാൻ തുടങ്ങി കൃഷ്ണനെയും ബലരാമനെയും കാണാനായിട്ട്. ഭഗവാൻ അത് സന്തോഷത്തോടെ എല്ലാം സ്വീകരിച്ചു. ആ ബ്രാഹ്മണ പത്നിമാർക്ക് എല്ലാ കാരുണ്യവും നൽകിയിട്ടുണ്ടായി. അപ്പോൾ അവര് പിന്നീട് ഭഗവാനെ വിട്ട് ഇനി ഞങ്ങള് വീട്ടിലേക്ക് തന്നെ പോകുന്നില്ല എന്ന് പറയുകയുണ്ടായി. അത്രയും സ്നേഹമായിരുന്നു, ഇഷ്ടമായിരുന്നു ഭഗവാനോട്. അപ്പോൾ ഭഗവാൻ ആ യജ്ഞങ്ങൾ ചെയ്യുന്നു അല്ലെ, ഒക്കെ വേദങ്ങളൊക്കെ പഠിച്ച് അതെല്ലാം പ്രകാരം യജ്ഞങ്ങൾ ചെയ്യുന്നു. എന്നാലും അവരെക്കാളും വേഗത്തിൽ ആർക്കാണ് കാരുണ്യം കൊടുത്തിട്ടുള്ളത്? ആ യാതൊരു വേദങ്ങളൊന്നും പഠിച്ചില്ലെങ്കിലും ആ നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹം അല്ലെ, ഭഗവാനോട് ആ സ്നേഹമുള്ള അവരല്ലേ, ഭഗവാൻ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ അവർ അതൊക്കെ എടുത്തിട്ട് ഓടുകയുണ്ടായി അല്ലെ. അപ്പൊ അവർക്കാണ് ആദ്യം ഭഗവാൻ കാരുണ്യം കൊടുത്തത്. അപ്പൊ അവര് ആ ബ്രാഹ്മണര് വന്നിട്ട് ചോദിക്കുന്നു, എന്താണ് നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും നമുക്കെന്താണ് കാരുണ്യം ലഭിക്കാത്തത്? അപ്പോ എന്താണ്, ആ ബ്രാഹ്മണ പത്നിമാര് വേറൊന്നും നോക്കിയില്ല അല്ലെ. ഇവര് ഈ യജ്ഞങ്ങളൊക്കെ തീർത്തിട്ട് പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ആ കുട്ടികളെ തന്നെ ശ്രദ്ധിച്ചില്ല. എന്നാലും അവര് കുട്ടികൾ വന്ന ഉടനെ തന്നെ അതൊക്കെ ആ പറഞ്ഞ ഉടനെ തന്നെ എല്ലാം എടുത്തിട്ട് ഓടുകയുണ്ടായി അല്ലെ. ഭർത്താക്കന്മാർക്കും വേറെ അവിടെ വന്നിട്ടുള്ള അതിഥികൾക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇതൊക്കെ അല്ലെ. അതൊക്കെ എടുത്തിട്ട് ഭഗവാന് സമർപ്പിക്കാനായിട്ട് പോവുകയുണ്ടായി. നമ്മള് ഭഗവാന്
നിവേദ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രമാണ്. ഇത് എഴുതി വെക്കണമെന്നില്ല, വാട്സപ്പിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നിങ്ങളത് എഴുതിയെടുത്താൽ മതി. നമ്മൾ ആദ്യം പ്രഭുപാദരുടെ മന്ത്രം ചൊല്ലും 3 പ്രാവശ്യം. ഇനി അഥവാ നമ്മൾ ദീക്ഷയോ അല്ലെങ്കിൽ ഷെൽട്ടറിലൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, നമ്മൾ പ്രഭുപാദരുടെ ശിഷ്യന്മാരായിട്ടുള്ള അനേകം ഗുരുക്കന്മാരുണ്ട് അല്ലെ, അവരിൽ നിന്ന് നമ്മൾ ഷെൽട്ടറോ ദീക്ഷയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഗുരുവിന്റെ മന്ത്രം ആദ്യം ചൊല്ലണം. അപ്പോൾ ഇപ്പം ഞാനിപ്പം ഗുരുമഹാരാജ് ജയപതാക സ്വാമി ഗുരുമഹാരാജിൻ്റെ നിന്ന് ദീക്ഷ എടുത്തിട്ടുള്ളത്, ആ ജയപതാക സ്വാമി ഗുരുമഹാരാജിന്റെ മന്ത്രം ആദ്യം 3 പ്രാവശ്യം ചൊല്ലണം. അപ്പൊ അതുപോലെ വേറെ വേറെ ഗുരുക്കന്മാരുണ്ടാവും. അപ്പൊ അവരുടെ ഏത് ഗുരുക്കന്മാരിൽ നിന്നാണോ നമ്മൾ ഷെൽട്ടർ എടുത്തിട്ടുള്ളത്, ദീക്ഷ എടുത്തിട്ടുള്ളത്, അങ്ങനെ ആ ഗുരുവിന്റെ മന്ത്രം 3 പ്രാവശ്യം ചൊല്ലുക. പിന്നീട് ശ്രീല പ്രഭുപാദരുടെ പ്രണാമ മന്ത്രം 3 പ്രാവശ്യം ചൊല്ലണം. ഞാനിപ്പോ ഇവിടെ ചൊല്ലാം, നിങ്ങൾ എഴുതിയെടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യും ഗ്രൂപ്പിൽ കേട്ടോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധിനാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശ ധാരിണി. ഇങ്ങനെ ഈ മന്ത്രം 3 തവണ ചൊല്ലണം. ഞാനിവിടെ 1 പ്രാവശ്യമേ ചൊല്ലുന്നുള്ളൂ, കൂടുതൽ ക്ലാസ് നീണ്ടുപോകുന്നത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് നോട്ട് ചെയ്യാം. 3 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് ഈ മന്ത്രം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഈ ഗുരുവിന്റെ മന്ത്രം ആദ്യം ചൊല്ലുന്നത്? നമുക്കിത് ഭഗവാനെ നേരിട്ട് കൊടുക്കാനുള്ള യോഗ്യതയില്ല അല്ലെ. അപ്പൊ നമ്മൾ നമ്മുടെ ഗുരുവിനെ സമർപ്പിക്കും, ആ ഗുരു പ്രഭുപാദർക്ക് സമർപ്പിക്കും, പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് സമർപ്പിക്കും, അദ്ദേഹത്തിന്റെ ഗുരു ഗൗരകിശോർദാസ് ബാബാജിക്ക് കൊടുക്കും, പിന്നീട് ഗൗരകിശോർദാസ് ബാബാജി ഭക്തി വിനോദ് ഠാക്കൂറിന്, അദ്ദേഹം ജഗന്നാഥ് ദാസ് ബാബാജിക്ക്, അങ്ങനെ അങ്ങനെ ആ പരമ്പരയിൽ കൂടി ഇത് ഭഗവാനിൽ എത്തിക്കുന്നു, ഭഗവാനെ സമർപ്പിക്കുന്നു. നമ്മൾ ആദ്യം എന്ത് തന്നെ ചെയ്യുമ്പോഴും ആരതി ചെയ്യുമ്പോഴും ഒക്കെ നമ്മുടെ ആ മനോഭാവം അങ്ങനെ ഇരിക്കണം. നമ്മുടെ ഗുരു പരമ്പരയിൽ കൂടി ഈ നിവേദ്യം സ്വീകരിക്കണം, ഈ ആരതി സ്വീകരിക്കണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ നമ്മളാണ് ചെയ്യുന്നത് എങ്കിലും ഇത് ഗുരുവിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഗുരു അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഗുരുവ് അത് സ്വീകരിച്ചിട്ട് ഗുരു ഭഗവാനിലേക്ക് എത്തിക്കുന്നു. അപ്പൊ ഇങ്ങനെ 3 പ്രാവശ്യം പ്രഭുപാദരുടെ പ്രണാമ മന്ത്രം ചൊല്ലുക. അതിനുശേഷം പിന്നീട് നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനെ ഗൗരതിഷേ നമ എന്ന മന്ത്രം അത് 3 പ്രാവശ്യം ചൊല്ലുക. അത് ആരാണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമ മന്ത്രമാണ്. ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യമായിട്ട് രൂപഗോസ്വാമി കണ്ടപ്പോഴേ ആ രൂപഗോസ്വാമി ചൊല്ലിയിട്ടുള്ള പ്രണാമ മന്ത്രമാണ് ഇത്. അപ്പൊ ഈ മന്ത്രം 3 പ്രാവശ്യം ചൊല്ലണം. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനെ ഗൗരതിഷേ നമ. അപ്പൊ ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമ മന്ത്രമാണ്. പിന്നീട് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രണാമ മന്ത്രം നമോ ബ്രഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ച ജഗത് ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. ഈ മന്ത്രവും 3 പ്രാവശ്യം ചൊല്ലണം. അപ്പൊ ആദ്യം നമ്മൾ ദീക്ഷയോ ഷെൽട്ടറോ എടുത്തിട്ടുള്ളതാണെങ്കിൽ ആ ഗുരുവിന്റെ മന്ത്രം 3 പ്രാവശ്യം, അല്ല എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ പ്രഭുപാദരാണ് നമ്മുടെ ഗുരു അല്ലെ, അപ്പൊ ആ പ്രഭുപാദരുടെ പ്രണാമ മന്ത്രം 3 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമ മന്ത്രമായിട്ടുള്ള ഈ നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനെ ഗൗരിഷേ നമ എന്ന മന്ത്രം ചൊല്ലുക. അതിനുശേഷം ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രണാമ മന്ത്രമായിട്ടുള്ള നമോ ബ്രഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ച ജഗത്തിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ എന്ന മന്ത്രവും 3 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ എന്ന പഞ്ചതത്വ മന്ത്രവും 3 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം 3 പ്രാവശ്യം ചൊല്ലുക. നമുക്ക് തുടക്കത്തിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, എന്നാൽ നമ്മളിത് ഡെയിലി ചെയ്തു വരുമ്പം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ആദ്യം നമുക്കിത് ഇങ്ങനെ ബൈഹാർട്ട് പഠിച്ചിട്ടൊന്നും ചൊല്ലാൻ പറ്റില്ല. നമ്മൾ ഒരു പേപ്പറിൽ ഇത് എഴുതി വെച്ചിട്ട് അത് നോക്കിയിട്ട് ചൊല്ലിയാലും പ്രശ്നമില്ല. പിന്നെ ക്രമേണ നമുക്കത് നോക്കാതെ ചൊല്ലാൻ പറ്റും. അപ്പൊ ആദ്യം അങ്ങനെ ചെയ്യാം. ആദ്യം എഴുതി വെച്ചിട്ട് നമുക്കത് വായിച്ചുകൊണ്ട് ഇങ്ങനെ ഓഫർ ചെയ്യാം. പിന്നെ നമുക്ക് നമുക്ക് എപ്പോഴും ഇതേപോലെ നിന്നാൽ പോരാ അല്ലെ, കുറച്ച് ഭക്തിയിൽ ഉയരണം. അപ്പൊ നമ്മൾ
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പേടിക്കാനായിട്ടൊന്നുമില്ല. ഇനി അഥവാ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പഞ്ചതത്വ മന്ത്രവും ചൊല്ലിയിട്ട് ഹരേ കൃഷ്ണമാവും. ചിലപ്പോൾ പ്രായമായവർക്കൊന്നും ഇത് ഇപ്പൊ എഴുതി വെച്ചിട്ട് വായിക്കാനോ ബുദ്ധിമുട്ടായിരിക്കും അല്ലെ. അങ്ങനെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പഞ്ചതത്വ മന്ത്രം അല്ലെ നമ്മളെപ്പോഴും ജപിക്കുന്നതിന് മുന്നേ ചൊല്ലുന്നതാണ്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. പിന്നെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രം അങ്ങനെ പഞ്ചതത്വ മന്ത്രം 3 പ്രാവശ്യം ചൊല്ലുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം 3 പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് ഇത്ര എല്ലാ മന്ത്രവും ചൊല്ലാനുള്ള കഴിവില്ല, ഗുരു പരമ്പരയിൽ കൂടി അങ്ങ് നിവേദ്യം സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുക. പറ്റുന്നവരൊക്കെ ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അപ്പൊ നമ്മൾ അതിനുശേഷം അവിടെ ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. എന്തെങ്കിലും ഇതിൽ നിവേദ്യമൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തിട്ട് ഭഗവാൻ ഇത് സന്തോഷത്തോടെ സ്വീകരിക്കണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പൊ അത് നമ്മൾ നിവേദ്യം കൊടുക്കുന്ന അല്ലെ, ഭഗവാന് സമർപ്പിക്കുന്നത് നിവേദ്യം. അപ്പൊ ആ നിവേദ്യം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാല് നമ്മൾ അത് തിരിച്ച് എടുക്കും അല്ലെ. അപ്പൊ അത് പിന്നീട് ഭഗവത് പ്രസാദമായി അല്ലെ. ഭഗവാൻ അത് കഴിച്ചു കഴിഞ്ഞാൽ എന്തായി? ഭഗവത് പ്രസാദമായി അല്ലെ. അപ്പൊ ഭഗവാൻ ഇത് എന്താണ്, പലർക്കും ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും, ഭഗവാനെ കഴിച്ചോ ഇത് അതുപോലെ തന്നെയൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഹരിഭക്തി വിലാസത്തില് പറയുന്നു. നൈവേദ്യം പുരതോ ന്യസ്യം ദൃഷ്ടൈവാസുകീർത്തം മയാ ഭക്തസ്യാരസനാഗ്രേണ രസം അശ്നാമി പത്മജ. നൈവേദ്യം പുരതോ ന്യസ്തം ദൃഷ്ടൈവാസീകൃതം മയാ ഭക്തസ്യാരസനാഗ്രേണ രസം അശ്നാമി പത്മജ. എന്റെ മുന്നിൽ അർപ്പിക്കപ്പെട്ട ഭോജനത്തിൽ ഞാൻ ദൃഷ്ടി പതിപ്പിക്കുന്നു, ഇപ്രകാരം ഞാൻ അവയെ സ്വീകരിക്കുന്നു. അല്ലയോ ബ്രാഹ്മണ, ആ വിഭവങ്ങൾ ഞാൻ ആസ്വദിക്കുന്നത് എൻ്റെ ഭക്തന്മാരുടെ നാവുകളിലൂടെയാണ്. അപ്പൊ ഭഗവാന്റെ മുന്നിലെ നമ്മൾ സമർപ്പിക്കുന്ന ആ നിവേദ്യം ഭഗവാൻ ഒരു നോട്ടം കൊണ്ട് തന്നെ അത് സ്വീകരിക്കുന്നു അല്ലെ. ഭഗവാന്റെ ബ്രഹ്മസംഹിതയിൽ പറയുന്നു, അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരഞ്ജഗന്തി. അപ്പൊ ഭഗവാന്റെ ഒരു ഇന്ദ്രിയത്തിന് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തിയും ചെയ്യാൻ സാധിക്കും. നമുക്ക് കണ്ണിനെ കൊണ്ട് കഴിക്കാൻ കഴിയോ? ഇല്ല അല്ലെ. നമുക്ക് കഴിക്കണ്ടെങ്കിൽ വായ കൊണ്ട് തന്നെ കഴിക്കണം അല്ലെ. അപ്പൊ ഭഗവാന് ഇത് സാധിക്കും അല്ലെ. ഭഗവാന്റേത് നമ്മുടെ പോലുള്ള ശരീരമല്ല അല്ലെ, അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന് കഴിക്കാനായിട്ട് ഭഗവാന്റെ ഒരു ദൃഷ്ടി മതി. ഭഗവാൻ ഒന്ന് നോക്കിയാൽ തന്നെ അത് കഴിച്ചു, ഭഗവാൻ അത് സ്വീകരിച്ചു. പിന്നീട് എന്താ പറയുന്നത്, ആ വിഭവങ്ങൾ ഞാൻ ആസ്വദിക്കുന്നത് എൻ്റെ ഭക്തന്മാരുടെ നാവുകളിലാണ്. അപ്പൊ അത് ആ ഭഗവത് പ്രസാദം നമ്മള് ഭക്തന്മാരൊക്കെ കഴിക്കുമ്പോഴാണ് ഭഗവാൻ കൂടുതൽ അത് ആസ്വദിക്കുന്നത്. അപ്പൊ ആ പ്രസാദം നമ്മൾ സ്വീകരിക്കുമ്പോഴേ ചൊല്ലേണ്ടതായിട്ടുള്ള മന്ത്രമുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആരും പേടിച്ചിട്ട് ഇനി അടുത്ത ക്ലാസ്സിലൊന്നും വരാതിരിക്കരുത്. നമുക്ക് പതുക്കെ പഠിക്കാം കേട്ടോ. എല്ലാവരും എഴുതി വെച്ചിട്ട് പതുക്കെ മനസ്സിലാക്കിയാൽ മതി. ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് ഇത് പെട്ടെന്ന് സാധിക്കൂല. നമ്മൾ പതുക്കെ എഴുതി വെച്ചിട്ട് ആ പേപ്പർ നോക്കിയിട്ട് ചൊല്ലി പഠിക്കുക. അങ്ങനെ നമുക്ക് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നോക്കാതെ ചൊല്ലാനൊക്കെ കഴിയും. അപ്പോൾ പ്രസാദം സ്വീകരിക്കുമ്പോൾ ചൊല്ലുന്ന മന്ത്രം അത് നേരത്തെ പറഞ്ഞ പോലെ 3 പ്രാവശ്യം ഒന്നും ചൊല്ലേണ്ട ആവശ്യമില്ല, 1 പ്രാവശ്യം മാത്രം ചൊല്ലിയാൽ മതി. ആദ്യമായിട്ട് ഉള്ളത് ഈ ശ്ലോകങ്ങൾ മഹാഭാരതത്തിൽ നിന്നുള്ളതാണ്. മഹാപ്രസാദേ ഗോവിന്ദേ നാമ ബ്രാഹ്മണി വൈഷ്ണവേ സ്വൽപ പുണ്യവതൻ രാജൻ വിശ്വാസോനൈവ ജായതേ. അതിന്റെ കൂടെ തന്നെയായിട്ടാണ് ഭക്തി വിനോദ ഠാക്കൂർ എഴുതിയിട്ടുള്ള ശ്ലോകം കൂടിയുണ്ട് ഇതിന്റെ കൂടെ. അപ്പൊ ഇതെല്ലാം ഒരുമിച്ചിട്ടാണ് നമ്മൾ ചൊല്ലുന്നത്. അപ്പൊ അതിനുശേഷം ആദ്യം മഹാപ്രസാദേ ഗോവിന്ദേ നാമ ബ്രാഹ്മണി വൈഷ്ണവേ സ്വൽപ പുണ്യവതൻ രാജൻ വിശ്വാസോനൈവ ജായതേ. അതിനുശേഷം അതിന്റെ കൂടെ തന്നെയായിട്ട് പിന്നീട് ചൊല്ലുക, ബായിരേ ശരീരാവിദ്യാചൽ ജഡേന്ദ്രിയ താഹിക്കാൽ ജീവേ ഫലേ വിഷയ സാഗരേ താരാമധ്യേ ജിഹ്വാദി ലോഭോമയിർ സുധർമതി താക്കേ ചേതാ കടന സംസാരേ കൃഷ്ണാഭരദോയമായി കോരി ബാര ജിഹ്വാ ജയ് സ്വപ്രസാദന തിലോബായ് സേ അന്നാമൃത ഭാവോ
സെ അന്നാമൃത കാവോ രാധാകൃഷ്ണ ഗുണകാവോ പ്രേമേ ഡാക്കോ ചൈതന്യ നിധൻ. അപ്പൊ ഇത് ബംഗാളിയിലുള്ളതാണ് വരികള്, അതുകൊണ്ടാണ് കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും ചൊല്ലാനായിട്ട്. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ഇത് ദിവസവും നോക്കി ചൊല്ലി പഠിക്കാം. അപ്പൊ അതിന്റെ വിവർത്തനം കൂടി വായിക്കാം. രാജാവേ, വളരെ കുറച്ച് പുണ്യം. ആരാണ് വായിക്കുന്നത്? ഒരാൾക്കാരെ കയ്യിരുത്തിയിട്ടുണ്ടല്ലേ നേരത്തെ? ഓക്കെ, വായിച്ചോളൂ. സുവർണപ്രഭ മാതാജി, ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ, വായിച്ചോളൂ. വളരെ കുറച്ച് പുണ്യപ്രവർത്തനങ്ങൾ മാത്രം സമ്പാദിച്ചവർക്ക് മഹാപ്രസാദത്തിലും ശ്രീ ഗോവിന്ദത്തിലും വിശുദ്ധനാമത്തിലും വൈഷ്ണവത്തിലും അവരുടെ വിശ്വാസം ഒരിക്കലും ജനിക്കില്ല. സഹോദരന്മാരെ, ഈ ഭൗതിക ശരീരം അജ്ഞതയുടെ ഒരു ശൃംഖലയാണ്. ഇന്ദ്രിയങ്ങൾ ഒരാളുടെ മാരകമായ ശത്രുക്കളാണ്. കാരണം അവ ആത്മാവിനെ ഭൗതിക ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ സമുദ്രത്തിലേക്ക് എറിയുന്നു. ഇന്ദ്രിയങ്ങളിൽ നാവ് ഏറ്റവും ആർത്തിയുള്ളതും യഥാർത്ഥത്തിൽ ദുഷ്ടവുമാണ്. ഈ ലോകത്ത് നാവിനെ കീഴടക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. സഹോദരന്മാരെ, ഭഗവാൻ കൃഷ്ണൻ വളരെ കരുണയുള്ളവനാണ്. നാവിനെ നിയന്ത്രിക്കാൻ മാത്രം അവൻ തന്റെ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ നമുക്ക് നൽകി. ഇപ്പോൾ ദയവായി ഈ അമൃതധാന്യങ്ങൾ കഴിക്കുക. അവരുടെ ശ്രീരാധ കുറച്ചുകൂടെ മുകളിലോട്ട് ലാസ്റ്റ് വരിയാണ്. അതുകൊണ്ടാണ് ശ്രീ രാധാകൃഷ്ണന്റെ മഹത്വങ്ങൾ പാടി സ്നേഹത്തോടെ ചൈതന്യ നിതായി എന്ന് ജപിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ മഹാഭാരതത്തിലുള്ള ആ വരികളാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടത് അല്ലെ, മഹാപ്രസാദ ഗോവിന്ദ എന്ന് തുടങ്ങുന്നത്. അപ്പൊ അതിൽ പറയുന്നു, രാജാവ് വളരെ കുറച്ച് പുണ്യ പ്രവർത്തനങ്ങൾ മാത്രം സമ്പാദിച്ചവർക്ക് ഒരിക്കലും മഹാപ്രസാദത്തിലും ശ്രീ ഗോവിന്ദൻ അല്ലെ ഭഗവാനിലും ഭഗവാന്റെ വിശുദ്ധ നാമത്തിലും തിരുനാമത്തിലും വൈഷ്ണവരിലും അവരുടെ വിശ്വാസം ഒരിക്കലും ജനിക്കില്ല എന്ന് പറയുന്നത് അല്ലെ. കുറെ പുണ്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമുക്ക് കൃഷ്ണാബോധത്തിൽ എത്താൻ സാധിച്ചത് അല്ലെ. കൃഷ്ണനാണ് പരമദീപോത്തമ പുരുഷൻ എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നല്ലേ. നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു, ബഹുനാം ജന്മനാമന്തേ നാനവാൻമ പ്രപത്തിന്റെ വാസുദേവ സർവം ഇത് സമഹാത്മാ സുദുർലഭ അല്ലെ. അത്രയും കുറെ കാലങ്ങൾ കഴിഞ്ഞാലാണ് നമുക്ക് ഇത് ഭഗവാനാണ് പരമദീപോത്തമ പുരുഷൻ എന്നുള്ള കാര്യം തന്നെ മനസ്സിലാവുന്നത് അല്ലെ. അപ്പൊ കുറെ പുണ്യപ്രവർത്തനങ്ങൾ ചെയ്തവർക്ക് മാത്രമേ ഇതിലൊക്കെ വിശ്വാസമുണ്ട്. കുറച്ച് പുണ്യപ്രവർത്തനങ്ങൾ മാത്രം സമ്പാദിച്ചവർക്ക് ഈ കാര്യങ്ങളിലൊന്നും വിശ്വാസം ഉണ്ടാവില്ല അല്ലെ. മഹാപ്രസാദത്തിൽ ഭഗവാന്റെ പ്രസാദത്തിൽ പിന്നെ ശ്രീ ഭഗവാനിൽ തന്നെ പിന്നെ ഭഗവാന്റെ തിരുനാമം പിന്നെ വൈഷ്ണവരിലും അല്ലെ അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുന്നു അല്ലെ. അപ്പോ ഇവിടെ പിന്നീട് എന്താ പറയുന്നത്, നമ്മുടെ നാവ് അല്ലെ ഏറ്റവും വളരെ എന്താണ് അപകടകരമായതാണ് നമ്മുടെ നാവ് അല്ലെ. ഓരോ തമാശയായിട്ടൊക്കെ പറയും, എന്താണ് കല്യാണമൊക്കെ കഴിക്കുമ്പോ എത്ര സ്വർണ്ണമുണ്ട് എത്ര ഇതിന്റെ സൗന്ദര്യമുണ്ട് അതൊക്കെ നോക്കും അല്ലെ. എന്നാല് ആള് വെറുതെ തമാശയായിട്ട് പറയും ആദ്യം നാവിന്റെ നീളം നോക്കണം, എന്താണ് അതാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും അല്ലെ. അപ്പോ അത് തമാശയായിട്ട് ഇങ്ങനെ പറയും. അപ്പൊ നമ്മുടെ നാവ് അത്രയും പ്രശ്നക്കാരനാണ് അല്ലെ. നമ്മുടെ എന്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവും അതൊക്കെ എന്താണ് നമ്മുടെ നാവ് കൊണ്ടാ അല്ലെ. നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തത് കൊണ്ടാ. നാവിൽ നിന്ന് എന്താണ് ആ വികട സരസ്വതിയൊക്കെ വരും അല്ലെ. അപ്പൊ നമ്മൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും, അങ്ങനെ കലഹങ്ങൾ ഉണ്ടാവും, അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ. അങ്ങനെ പലതരത്തിൽ എല്ലാം നോക്കിയാലും ഈ നാവ് കൊണ്ടാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടാവും അല്ലെ. അപ്പൊ ഈ നാവിനെ നിയന്ത്രിക്കൽ വളരെ പ്രയാസപ്പെട്ടതാണെന്ന് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്, ഇന്ദ്രിയങ്ങൾ ഒരാളുടെ മാരകമായ ശത്രുക്കളാണ്. കാരണം അവ ആത്മാവിന്റെ ഭൗതിക ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ സമുദ്രത്തിലേക്ക് ഏറിയുന്നു. ഇന്ദ്രിയങ്ങളിൽ നാവ് ഏറ്റവും ആർത്തിയുള്ളതും യഥാർത്ഥത്തിൽ ദുഷ്ടവുമാണ് അല്ലെ. ഈ ലോകത്ത് നാവിനെ കീഴടക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ നാവിനെ നിയന്ത്രിക്കുക വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ. അതുകൊണ്ടാണ് ആ രൂപഗോസ്വാമി പറയുന്നത് അല്ലെ, ഭഗവാന്റെ എന്താണ് അത ശ്രീകൃഷ്ണ നാമാദി നാഭവേദ്ഗ്രാഹിമിന്ദ്രേ സേവനുജിഹാദി സ്വയമേവ സ്മരത്തിയത്. നമ്മൾ നാവിൽ നിന്ന് ഭക്തിയുത സേവനങ്ങൾ തുടങ്ങണം എന്ന് പറയുന്നത് അല്ലെ. എന്നാലും മാത്രമേ നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഭൗതികമായിട്ടുള്ള ജ്ഞാനം വെച്ചിട്ടൊന്നും ഭഗവാന്റെ നാമം ലീല രൂപം ഗുണം ഇവയെക്കുറിച്ചൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. നാവിൽ നിന്നും നാവ് കൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അതാണ് ഭഗവത് പ്രസാദം കഴിക്കും, ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. നമ്മുടെ ഭഗവത് പ്രസാദം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആ നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കും അല്ലെ.
നാവിനെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പതുക്കെ പതുക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നീട് എന്താ പറയുന്നത്, സഹോദരന്മാരെ, ഭഗവാൻ കൃഷ്ണൻ വളരെ കരുണയുള്ളവനാണ്. നാവിനെ നിയന്ത്രിക്കാൻ മാത്രം അവൻ തൻ്റെ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ നമുക്ക് നൽകി അല്ലെ. ഭഗവാന്റെ പ്രസാദം ഭഗവാൻ സ്വീകരിച്ചതിന് ശേഷം നൽകുന്നത് അല്ലെ, അത് നമുക്ക് ഭഗവത് പ്രസാദം. ഇപ്പോൾ ദയവായി ഈ അമൃത വസ്തുക്കൾ കഴിക്കുക, ധാന്യങ്ങൾ കഴിക്കുക. നമ്മൾ ആ പ്രസാദം സ്വീകരിക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് ചൊല്ലുന്നതാണ്. എന്താണ്? നമ്മുടെ ഈ ഭഗവാന്റെ ഈ പ്രസാദം സ്വീകരിക്കുന്നതോടുകൂടി നമ്മുടെ നാവിനെയും ഇന്ദ്രിയങ്ങളൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കണം. ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാനും സാധിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം അല്ലെ. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ആ പാപങ്ങളൊക്കെ അനർത്ഥങ്ങളൊക്കെ ഇല്ലാതാവും ഈ ഭഗവത് പ്രസാദം കൊണ്ട് തന്നെ അല്ലെ. പിന്നീട് എന്തായിരുന്നു, അവരുടെ ശ്രീ രാധാകൃഷ്ണന്മാരുടെ മഹത്വങ്ങൾ പാടുക, സ്നേഹത്തോടെ ചൈതന്യ നിത്തായി എന്ന് ജപിക്കുക അല്ലെ. ചൈതന്യ ആരാണ്? ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെ അല്ലെ, നിത്തായി ബലരാമൻ അല്ലെ. അപ്പൊ ഈ മന്ത്രമാണ് നമ്മൾ ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുമ്പോൾ അല്ലെ. പ്രസാദം സ്വീകരിക്കുക എന്ന് പറയാം അല്ലെ, പ്രസാദം നമ്മൾ തിന്നുക എന്ന് പറയില്ല അല്ലെ. അപ്പോ ഭഗവത് പ്രസാദം സ്വീകരിക്കുക എന്ന് പറയുന്നത് അല്ലെ, അത് അത്രയും വിശുദ്ധമായിട്ടുള്ളതാണ്. അപ്പൊ ഈ മന്ത്രവും ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് എഴുതിയെടുക്കാം. അപ്പൊ ഭഗവാന്റെ പ്രസാദം അത്രയും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതായത് ഞാൻ ഭഗവത്ഗീത ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലേ രാമാനുജാചാര്യർ ശിഷ്യന്മാരൊക്കെ ഒരു നദിയുടെ അടുത്തിരുന്നിട്ട് ഭഗവാന്റെ പ്രസാദം കഴിക്കും. ആ പ്രസാദത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന അവസരത്തിൽ ഇതിലൂടെ നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. അവരെ പുച്ഛിക്കുകയുണ്ടായി. ഭഗവത് പ്രസാദം കഴിക്കുന്ന വൈഷ്ണവരെയും ആ ഭഗവത് പ്രസാദത്തെ മഹിമകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന രാമാനുജാചാര്യരൊക്കെ നിന്ദിച്ചുകൊണ്ട് അതിലൂടെ പോവുകയുണ്ടായി. ഉടനെ രാമാനുജാചാര്യർ കഴിക്കുന്ന ആ പ്രസാദത്തിൽ നിന്ന് ഒരു പിടി വാരിയിട്ട് ആ നദിയിലേക്ക് എറിയുകയുണ്ടായി. എറിഞ്ഞ ഉടനെ തന്നെ അതിൽ നിന്നും ധാരാളം മത്സ്യങ്ങൾ വന്നിട്ട് ആ പ്രസാദമൊക്കെ കഴിച്ചിട്ട് അവരൊക്കെ 4 കൈകളുടെ രൂപത്തോടെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയുണ്ടായി. അപ്പോൾ ഭഗവത് പ്രസാദം എന്ന് പറയുന്നത് അത് അത്രയും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഇവിടെ ഭഗവത് പ്രസാദം വിളമ്പുന്നതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ പറയുന്നു. അപ്പൊ നമ്മൾ ഇത് വലിയ വലിയ വൈഷ്ണവരൊക്കെ പങ്കെടുക്കുന്ന വേദികളൊക്കെ നമ്മൾ ചിലപ്പോൾ ഭഗവാന്റെ പ്രസാദം അവർക്കൊക്കെ വിളമ്പി കൊടുക്കാനായിട്ട് നമ്മൾ ചിലപ്പോൾ സഹായിക്കുകയൊക്കെ ചെയ്യുക അല്ലെ. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഇവിടെ പറയുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ മുതിർന്ന ഭക്തന്മാര്, സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരൊക്കെ ഒരു വരിയുടെ ആദ്യ ഭാഗത്ത് ഇരിക്കും അല്ലെ. അവർക്ക് നമ്മൾ ആദ്യം ആ പ്രസാദം അവർക്ക് ആദ്യം വിതരണം ചെയ്യുന്നു. അപ്പൊ നമ്മൾ പ്രസാദം വിളമ്പി കൊടുക്കുമ്പോൾ അത് കഴിക്കുന്നവരുടെ പ്ലേറ്റുകളിലും കൈകളിലും ഒന്നും സ്പർശിക്കരുത് എന്ന് പറയും, തൊടരുത്. പ്രസാദം വിളമ്പാൻ നമ്മളുടെ വലത് കൈ മാത്രം ഉപയോഗിക്കുക അല്ലെ. പിന്നെ നമ്മുടെ വായ, പാദങ്ങള്, മുടി, ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ ഇവയൊന്നും നമ്മൾ പ്രസാദം വിളമ്പി കൊടുക്കുന്ന സെർവ് ചെയ്യുന്ന അവസരത്തിൽ നമ്മൾ അതൊന്നും ആ ഭാഗങ്ങളൊന്നും തൊടരുത്, സ്പർശിക്കരുത് എന്ന് പറഞ്ഞു. കോട്ടുവായിടുക, തുമ്മുകയൊന്നും ചെയ്യുന്നത് നമ്മൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. പിന്നെ വിളമ്പുന്ന പാത്രങ്ങൾ ആരുടെയും കാലിൽ തൊടരുതെന്ന് പറഞ്ഞു അല്ലെ. അത് നമ്മൾ ചിലപ്പോൾ വെയിറ്റ് ഉള്ളതൊക്കെ ആകുമ്പോൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ മറ്റുള്ളവരുടെ കാലിലൊന്നും ആക്കരുത് അല്ലെ. എന്താണ് ഭഗവാന്റെ പ്രസാദം. അതിഥിയെ ഒരിക്കലും ശൂന്യമായ പ്ലേറ്റ് കൊണ്ട് നിർത്തരുതെന്ന് പറഞ്ഞു അല്ലെ. ഒരാൾക്ക് പ്ലേറ്റ് ഒക്കെ കൊടുത്തിട്ട് അവിടെ ഇരിക്കുക, വരും പതുക്കെ വരും, അവിടെ ഇരിക്കുക എന്നൊക്കെ പറയും അല്ലെ. അങ്ങനെ അവരെ നിരാശരാക്കി മാറ്റരുത്, നമ്മൾ കൊടുക്കണം അല്ലെ. അപ്പൊ ഇസ്കോണിലൊക്കെ കുറെ കാര്യങ്ങളുണ്ട്, സ്വീറ്റ്സ് ഉണ്ടാവും, അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടാവും അല്ലെ. ചപ്പാത്തി ഉണ്ടാവും, സബ്ജി ഉണ്ടാവും, ചോറുണ്ടാവും, ദാലുണ്ടാവും, അങ്ങനെ ഓരോന്നും. അപ്പോൾ ചെറിയ ഓരോരോ ഐറ്റംസ് വിളമ്പി കൊടുക്കും. അപ്പൊ ആർക്ക് അങ്ങനെ എന്താ പറയാ അക്ഷമേ ഉണ്ടാവില്ല അല്ലെ. ഇനങ്ങളുടെ അത്ഭുതകരമായ ഗുണങ്ങൾ വേണമെങ്കിൽ ആതിഥേയനെ വിവരിക്കാം. ഇരിക്കുന്ന എല്ലാവർക്കും ഒരേ സാധനങ്ങൾ നൽകണം. പിന്നീട് വിളമ്പേണ്ട ക്രമത്തെക്കുറിച്ച് പറയുന്നു. ഇതൊക്കെ ക്ഷേത്രങ്ങളിലും മറ്റുള്ള വലിയ സത്സംഗങ്ങളിലൊക്കെ ചെയ്യാനുള്ളതാണ് അല്ലെ. നമുക്ക് വീട്ടിൽ നമുക്ക് അങ്ങനെ ചിലപ്പോഴും അത്രയൊന്നും കുറെ വിഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല അല്ലെ. ഉണ്ടാക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പറയുന്നത്. വലിയ സത്സംഗങ്ങളിലും ക്ഷേത്രങ്ങളിലൊക്കെ ആകുമ്പോൾ നമ്മൾ അതിന് സേവ ചെയ്യാനായിട്ട് നിൽക്കും അല്ലെ. അന്നേരം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത്. ഇപ്പൊ ആദ്യം ചോറും ചപ്പാത്തിയും, പിന്നെ കൈപ്പേറിയത്, പിന്നെ പരിപ്പ്, പിന്നെ പലഹാരങ്ങള്, സബ്ജി, പച്ചക്കറി കൊണ്ടുള്ള ലഘുവായത് അല്ലെ. പിന്നെ
റേത്തിയും ചട്നികളും തൈര് കൊണ്ടുള്ള വിഭവങ്ങൾ അല്ലെ, പിന്നെ ചട്നികളൊക്കെ, പിന്നെ അവസാനമായിട്ട് മധുര പലഹാരങ്ങൾ. പ്രസാദം ആദരിക്കുന്നതിനുള്ള സ്വീകരിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ. പ്രഭുപാദരിയുടെ ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നു. അപ്പം പ്രസാദം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ അവിടെ നിലത്ത് ഒരു എന്തെങ്കിലും പായോ മറ്റുള്ള എന്തെങ്കിലും വെച്ചിട്ട് ഇരുന്നിട്ട് ആ പ്രസാദം ഒരു തറയിൽ വെക്കരുത് എന്ന് പറയും. നമ്മളൊരു ചെറിയ മരത്തിന്റെ ബെഞ്ച്, ഡെസ്ക് അങ്ങനെയുള്ള വേറെ എന്തെങ്കിലും മരത്തിന്റെ കിട്ടുന്നില്ല, ഇന്ന് എന്താ ഫൈബറിന്റെ അങ്ങനത്തെ ഒക്കെ ആയിരിക്കും അല്ലെ, ചെറിയ അങ്ങനെയുള്ള ടിപ്പോയ് പോലുള്ള ഇതിലൊക്കെ വെച്ചിട്ട് നമ്മൾ കഴിക്കണം എന്നാ പറയാ. പഴയ കാലത്തൊക്കെ അങ്ങനെയാണ്, എന്താണ് മുകളിൽ കസേലയിൽ ഇരുന്നിട്ട് കഴിക്കരുത് എന്ന് പറയുന്നത്. നമ്മൾ ആ ഭഗവത് പ്രസാദത്തെ റെസ്പെക്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതെന്താണ്, ഭഗവാൻ തന്നെയാണെന്ന് പറയും. ഭഗവാന്റെ പ്രസാദവും ഭഗവാന്റെ കാരുണ്യം തന്നെയാണ്. പിന്നീട് പ്രസാദം സ്വീകരിക്കുന്നില്ല മാർഗനിർദ്ദേശങ്ങൾ പറയുന്നു. വൃത്തിയും സമാധാനമുള്ള സ്ഥലമായിരിക്കണം. പൊട്ടാത്ത ആസനത്തിൽ ഒരു പൊട്ടാത്ത പ്ലേറ്റ് ഉപയോഗിച്ച് കൃഷ്ണനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രസാദത്തെ മഹത്വപ്പെടുത്തുന്ന ലഘു സംഭാഷണം, പ്രസാദത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചൊക്കെ പുതുതായിട്ട് വരുന്ന ഭക്തന്മാർക്കൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. കിടക്കയിൽ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യരുതെന്ന് മനുസ്മൃതിയിൽ തന്നെ പറയുന്നുണ്ട്. അജ്ഞാതരുടെയോ ശത്രുതയുള്ളവരുടെയോ സാന്നിധ്യത്തിൽ പാടില്ല. ഒരു മുടിയോ പ്രാണിയുള്ളവയിൽ നിന്ന് പാടില്ല. എല്ലാവരുടെയും പ്ലേറ്റിൽ കുറച്ച് പ്രസാദം ഉണ്ടാകുന്നതുവരെ ആരംഭിക്കരുത് അല്ലെ. അവരൊരു ചിലപ്പോൾ വിളമ്പിയിട്ട് നമ്മൾ സപ്ലൈ ചെയ്തിട്ട് അപ്പുറത്തേക്ക് എത്തുന്നിടക്ക് നമ്മളെ പ്ലേറ്റ് കാലിയായിട്ടുണ്ടാവും അല്ലെ. അങ്ങനെ ചെയ്യരുത്. എല്ലാം വിളമ്പുന്നത് വരെ കാത്തിരിക്കണം. സന്നിഹിതരായ ഏറ്റവും മുതിർന്ന ഭക്തർ ആരംഭിക്കുന്നത് വരെ കാത്തിരിക്കാം. അപ്പൊ നമ്മളൊരു വലിയ അവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെ, കുറെ ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ അവർ മുതിർന്നവരൊക്കെ തുടങ്ങുമ്പോൾ നമുക്കും തുടങ്ങാം അല്ലെ. എല്ലാവരും നമ്മൾ ആദ്യം തന്നെ എല്ലാം എടുത്തിട്ട് ടേസ്റ്റ് ചെയ്തൊക്കെ എടുത്തുന്നവർ അല്ലെ. അപ്പോ ആരെങ്കിലും ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ അവരെയും കൂടി പ്രസാദം കഴിക്കാനായിട്ട് നമ്മൾ ക്ഷണിക്കണം. ഇടത് കൈ നിലത്ത് വെക്കുക. എല്ലാ ഊർജവും ഭൂമിയിലേക്ക് ചോരും. ഒരാളുടെ പ്ലേറ്റിന്റെ വലതുവശത്ത് വെള്ളത്തിന്റെ ഗ്ലാസ് വെക്കുക. വലിയ പദാർത്ഥങ്ങൾ വായിലിട്ട് പല്ല് വെച്ച് കീറരുത്. എഴുന്നേൽക്കുന്നതിന് മുമ്പ് അവസാനം പ്രേമധ്വനി ചൊല്ലുക. എഴുന്നേൽക്കുന്നതിന് മുമ്പ് മുതിർന്ന ഭക്തൻ എഴുന്നേൽക്കുന്നത് വരെ കാത്തിരിക്കുക. പ്രഭുപാദരെ ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്ന ആ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. ആരാ വായിക്കണേ? അല്ലുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വലിയ വിശ്വാസത്തോടെ പ്രസാദം സ്വീകരിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ക്ഷേത്രത്തിൽ ഭഗവാനെ ആരാധിക്കുകയും വേണം. വിഗ്രഹവും മഹാപ്രസാദവും ഭഗവത് നാമവും ലൗകിക വേദിയിൽ പെടുന്നതല്ലെന്ന് സദാ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നതിലൂടെയും പ്രസാദം സ്വീകരിക്കുന്നതിലൂടെയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെയും ഒരാൾക്ക് എപ്പോഴും ആത്മീയ വേദിയിൽ കഴിയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ കി ജയ്. പ്രഭുപാദരിയോട് പറയുന്നു നമ്മൾ വലിയ വിശ്വാസത്തോടെ പ്രസാദം സ്വീകരിക്കാം അല്ലെ. പിന്നെ ഭഗവാന്റെ തിരുനാമം ജപിക്കാം അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാനും ഭഗവാന്റെ തിരുനാമം തമ്മിൽ വ്യത്യാസമില്ല അല്ലെ. കലികാല നാമരൂപേ കൃഷ്ണാവത. കലിയുഗത്തിൽ ഭഗവാൻ തന്നെയാണ് നാമത്തിന്റെ രൂപത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോൾ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുക, പിന്നെ ഭഗവാനെ ആരാധിക്കുക. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാന്റെ വിഗ്രഹം അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാന്റെ വിഗ്രഹം എന്ന് പറയുന്നത് പ്രതിമാനഹിത സാക്ഷാൽ വ്രജേന്ദ്രൻ തന്നെ അല്ലെ. നമ്മുടെ വീട്ടിലായാലും ക്ഷേത്രത്തിലായാലും ഒക്കെ ഉള്ളത് പ്രതിമയല്ല അല്ലെ. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അർച്ചാമൂർത്തിയായിട്ട് നമുക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ നമ്മൾ കുറെ ഉദാഹരണങ്ങളിലൂടെ നമ്മൾ പഠിച്ചു അല്ലെ. പിന്നെന്താണ് വിഗ്രഹവും മഹാപ്രസാദവും ഭഗവത് നാമവും ലൗകിക വേദിയിൽ പെടുന്നതല്ല. നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു വസ്തുവല്ല അല്ലെ. അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഭഗവാന്റെ നാമമായാലും ഭഗവാന്റെ രൂപമായാലും അല്ലെ, ഭഗവത് പ്രസാദമായാലും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അത് സ്മരിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ പ്രസാദം സ്വീകരിക്കുന്നതിലൂടെയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഒരാൾക്ക് എപ്പോഴും ആത്മീയ വേദിയിൽ കഴിയാം. എപ്പോഴും നമുക്ക് എന്താണ് ആ കൃഷ്ണാബോധത്തിൽ ഉയർന്നു വരാം അല്ലെ. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത് പ്രസാദം ചെയ്യാൻ കഴിക്കുക അല്ലെ. അപ്പൊ ഇത് വൃന്ദാവനത്തിലല്ലേ ഭഗവാൻ
ശ്രീകൃഷ്ണ ഭഗവാനും കൂട്ടുകാരും അവരെപ്പോഴും പ്രസാദം പങ്കിട്ടുകൊണ്ടേയിരുന്നു. അതാണ് ഓരോരോ ഗോപന്മാരും അവരുടെ വീടുകളിൽ നിന്ന് ഓരോരോ വിഭവങ്ങളൊക്കെ കൊണ്ടുവരും. അതൊക്കെ അവർ ഭഗവാന് വായിൽ വെച്ചു കൊടുക്കും. ഭഗവാനും അവർക്ക് വായിൽ വെച്ചെടുക്കും. അവരുടെ കൂട്ടുകാരുടെ വായിൽ വെച്ചിട്ട് എടുത്ത് ഭഗവാൻ കഴിക്കും അല്ലെ. ഇതൊക്കെ കണ്ടിട്ടാണ് ബ്രഹ്മാവ് പോലും അത്ഭുതപ്പെട്ടത് അല്ലെ. ആ ബ്രഹ്മാവ് പോലും അത്ഭുതപ്പെട്ടത് ആരാണ് ഈ കുട്ടി അല്ലെ. അങ്ങനെയാണ് ബ്രഹ്മവിമോഹന നിലയിലൊക്കെ നടന്നല്ലേ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ കുറെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ശ്രീല പ്രഭുപാദരുടെ പ്രഭാഷണത്തിലുള്ള വരികൾ നമുക്ക് നോക്കാം. ഭഗവാന് നിവേദിച്ചിട്ടുള്ള അത് നമ്മൾ കഴിക്കുന്നത് എന്താണ്? പ്രസാദ സേവ എന്ന് പറയാം അല്ലെ. നമ്മൾ ഭഗവാന്റെ സാധാരണ ഭക്ഷണം കഴിക്കുന്ന പോലെ അല്ലല്ലേ, ഭഗവത് പ്രസാദമാണ്. അതിനെ പ്രസാദ സേവ എന്ന് വിളിക്കുന്നു. പ്രസാദ ആസ്വാദനം എന്നല്ല, സേവ എന്നാണ്. സേവനം നൽകുക എന്നാണ്. പ്രസാദം കൃഷ്ണനെ പോലെ ഉത്തമമാണ്. അതുകൊണ്ട് പ്രസാദത്തെ കൃഷ്ണനെ പോലെ തന്നെ ബഹുമാനിക്കണം. ഒരാൾക്ക് പ്രസാദം ലഭിച്ചാലുടൻ ശിരസിൽ സ്പർശിക്കുക. കാരണം അത് നിരപേക്ഷ സത്യമായ കൃഷ്ണനാണ്. ഈ വിധത്തിൽ ശാസ്ത്രത്തിൽ നിർദ്ദേശിക്കുന്നത് പോലെ നാം പരിശീലിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അപ്പൊ ഭഗവാന്റെ പ്രസാദം എന്ന് പറയുന്നത് അത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ ആദ്യം നമ്മൾ ആ പ്രസാദത്തെ വണങ്ങണം എന്ന് പറയുന്നത്, നമിക്കണം എന്ന് പറയുന്നത് അല്ലെ. അത് ഭഗവാന്റെ കാരുണ്യമാണ് അല്ലെ. അപ്പോൾ ഇത് തന്നെയാണ് പ്രഭുപാദർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അമേരിക്കയിൽ പോയിട്ട് ഏറ്റവും മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്നവരല്ലേ, ആ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും വരുത്തിട്ടുള്ള ആ ഹിപ്പികള് മദ്യവും മയക്കുമരുന്നും മറ്റേ കുത്തഴിഞ്ഞ ജീവിതവും ഒക്കെ നയിച്ചിരുന്ന അവരെ പ്രഭുപാദർക്ക് മാറ്റാൻ സാധിച്ചു അല്ലെ. എങ്ങനെയാണ്? ഭഗവാന്റെ പ്രസാദം അവർക്ക് നൽകി അല്ലെ. പ്രഭുപാദർ തന്നെ സ്വയം കുക്ക് ചെയ്ത് ഭഗവാന് നിവേദിച്ചിട്ട് ആ ഭഗവത് പ്രസാദം അവർക്ക് നൽകി. എന്നിട്ടോ അവർ കഴിച്ചിട്ടുള്ള ആ പാത്രങ്ങളൊക്കെ പ്രഭുപാദർ തന്നെ കഴുകി വെക്കുകയുണ്ടായി. എന്നിട്ട് അവർക്ക് ഭഗവാന്റെ തിരുനാമം കൊടുത്തല്ലേ, തിരുനാമം ജപിക്കാനായിട്ട് പറഞ്ഞു. അതൊക്കെയാണ് അവരെ ശുദ്ധീകരിച്ചത്. ആ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടത് അതാണ്. ഏറ്റവും മോശപ്പെട്ട, ഏറ്റവും അധപ്പതിച്ച രീതിയിൽ ജീവിച്ചിരുന്നവരെയാണ് പ്രഭുപാദരെ ആദ്യം മാറ്റിയെടുത്തത്. അവർക്ക് ആദ്യം നൽകിയിട്ടുള്ളത് ഭഗവാന്റെ പ്രസാദം കൊടുക്കുകയാണ് ചെയ്തത് അല്ലെ. ആ ഭഗവത് പ്രസാദം അത് അത്രയും കാരുണ്യമാണ്. ഭഗവാന്റെ കാരുണ്യം മുഴുവനായിട്ടുള്ളത് ആ ഭഗവാന്റെ പ്രസാദത്തിലാണ് അല്ലെ. അപ്പൊ അത് നമ്മളെ ശുദ്ധീകരിക്കും. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ അനർത്ഥങ്ങളെയും നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളെയും ഒക്കെ ഇല്ലാതാക്കും. ജഗന്നാഥപുരിയിൽ ഭഗവാന്റെ പ്രസാദം ഏറ്റവും പേര് കേട്ടതാണ് ജഗന്നാഥപുരിയിൽ അല്ലെ. ഭഗവാൻ ജഗന്നാഥന്റെ മഹാപ്രസാദം അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. ഇതിന്റെ ലീല നിങ്ങൾ ചിലപ്പോൾ കേട്ട് കാണും. ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അറിയാത്ത ആൾക്ക്, പുതിയ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്നുകൂടി പറയാം. ജഗന്നാഥന്റെ മഹാപ്രസാദത്തിന്റെ ആ ഉത്ഭവത്തെ കുറിച്ചിട്ട് ഒരിക്കലേ നാരദമുനി എപ്പോഴും എല്ലായിടത്തും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതാണ് അല്ലെ. ഒരിക്കലേ നാരദമുനി വൈകുണ്ഠത്തിൽ പോയപ്പോഴേ അവിടെ ലക്ഷ്മി ദേവി നാരായണനൊക്കെ കീർത്തനങ്ങളൊക്കെ പാടി സന്തോഷിപ്പിക്കുകയുണ്ടായി. ഇതിനൊക്കെ ശേഷം ലക്ഷ്മി ദേവി വളരെ സന്തോഷവതിയായി. ലക്ഷ്മി ദേവി പറഞ്ഞു നാരദരോട്, നിനക്ക് എന്താണ് ഉള്ളത്, എന്തെങ്കിലും നിനക്ക് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാമെന്ന് പറയുകയുണ്ടായി. അപ്പോഴേ നാരദമുനി പറഞ്ഞു, എനിക്ക് വേറെ ഒന്നും വേണ്ട, അങ്ങയുടെ പതിയായിട്ടുള്ള നാരായണൻ കഴിച്ചതിന്റെ ബാക്കി ഭാഗം എനിക്ക് വേണമെന്ന് പറഞ്ഞു. ലക്ഷ്മിദേവിയുടെ പതിയായിട്ടുള്ള നാരായണൻ കഴിച്ചതിന്റെ ബാക്കി കഴിച്ചിട്ടുള്ള ആ പ്രസാദം, ബാക്കി ഭാഗം എനിക്ക് പ്രസാദമായിട്ട് വേണമെന്ന് പറയുന്നത്. അപ്പോ ഇതറിയുന്ന ഭഗവാൻ കുറെ കാലം മുന്നേ തന്നെ ലക്ഷ്മി ദേവിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കഴിച്ചതിന്റെ ബാക്കി നീ അല്ലാതെ വേറെ ആരും കഴിക്കരുത്, വേറെ ആർക്കും കൊടുക്കരുത് എന്ന് ഒരു ഉറപ്പും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോ ലക്ഷ്മി ദേവിക്ക് ആകെ പ്രയാസമായി. എന്താണ് നാരദരോട് പറയുകയും ചെയ്തു അല്ലേ. നാരായണൻ തന്നെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നീ വേറെ ആർക്കും ഷെയർ ചെയ്യരുത്, വേറെ ആർക്കും കൊടുക്കരുത് എന്നല്ലേ. അങ്ങനെ ഒരു വിഷമാവസ്ഥയായി. നാരദരെ വിഷമിപ്പിക്കാനും പറ്റില്ല അല്ലെ. ചോദിച്ചു, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, തരാമെന്ന് പറഞ്ഞല്ലേ. നാരദർ എന്താ വലിയ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. എന്താണ് നാരദർക്കറിയാം ഭഗവാന്റെ ആ പ്രസാദത്തിലാണ് ഭഗവാന്റെ എല്ലാ കാരുണ്യവും ഉള്ളത് അല്ലെ, ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി അല്ലെ. അപ്പോ അങ്ങനെ വിഷമമായി. അങ്ങനെ
ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് നാരദരെ അവിടെ നിർത്തുകയും അങ്ങനെ ഭഗവാന്റെ നാരായണന്റെ അടുത്തേക്ക് പോവുകയും നാരായണന് സേവയൊക്കെ ചെയ്തു. ലക്ഷ്മി ദേവിക്ക് പതിവ് പോലെ സന്തോഷമുണ്ടായില്ല. നാരായണൻ ചോദിച്ചു, എന്താണ് നിനക്ക് മുഖത്തൊരു സന്തോഷമില്ലാത്തത്, എന്താണ് കാരണം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഒരാൾക്ക് വാക്ക് കൊടുത്തു, എന്നാൽ അത് എനിക്ക് പാലിക്കാൻ കഴിയുന്നില്ല. എന്താണ് കാര്യം, കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ നൽകാമെന്ന് പറഞ്ഞ്. എന്നാൽ അദ്ദേഹം ചോദിച്ചത് അങ്ങയുടെ പ്രസാദത്തിൽ അങ്ങ് കഴിച്ചതിന്റെ ബാക്കിക്ക് വേണ്ടിയിട്ടാണ്, ആ പ്രസാദത്തിനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കൊടുക്കാൻ കഴിയാതിൽ ഞാൻ വിഷമിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അതിന് അങ്ങനെയാണോ എങ്കിൽ ഞാൻ ആദ്യമേ എന്നോട് പറഞ്ഞിരുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും ഇതിന്റെ ബാക്കി കൊടുക്കേണ്ടത് എന്നോട് ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നീട് അവസാനം നാരായണൻ തന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഞാൻ പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ, ഞാൻ ശ്രദ്ധിക്കാത്ത അവസരത്തിൽ നിനക്ക് എൻ്റെ കയ്യിൽ നിന്നും എടുത്തു കൊണ്ടുപോവാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അവിടെ നാരായണൻ പ്രസാദം കഴിക്കുന്ന അവസരത്തിൽ അവിടെ ലക്ഷ്മി ദേവി ഗരുഡനെ വിളിച്ചു വരുത്തുകയുണ്ടായി പുറകിലായിട്ട്. അങ്ങനെ ഗരുഡനെ കൊണ്ട് ഭഗവാനെ വിളിപ്പിച്ചു. അങ്ങനെ ഗരുഡൻ വിളിക്കുന്നത് കേട്ടിട്ട് ഭഗവാന്റെ ശ്രദ്ധ തിരിഞ്ഞു. ഭഗവാൻ മുഖം പുറകിലേക്ക് നോക്കുന്ന അവസരത്തിൽ ലക്ഷ്മി ദേവി ആ പ്രസാദം എടുത്തിട്ട് അവിടുന്ന് പോവുകയുണ്ടായി. അങ്ങനെ അത് നാരദമുനിക്ക് നൽകിയുണ്ടായി. നാരദമുനി അത് മുഴുവനും സന്തോഷത്തോടെ കഴിച്ചു. നാരദമുനിക്ക് എന്തെന്നില്ലാത്ത ആനന്ദമുണ്ടായി. ഉടനെ നൃത്തം ചെയ്യാൻ തുടങ്ങി, കീർത്തനങ്ങൾ പാടി നൃത്തം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാ ലോകങ്ങളിലും സഞ്ചരിക്കാൻ തുടങ്ങി നൃത്തം ചെയ്തുകൊണ്ട്. ഈ ഭഗവത് പ്രസാദത്തിന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ ലഹരിയിൽ അങ്ങനെ നൃത്തം ചെയ്തുകൊണ്ട് അങ്ങനെ കൈലാസത്തിലും എത്തി. കൈലാസത്തിലെത്തിയിട്ടും ഭഗവാന്റെ കീർത്തനം ചൊല്ലി നൃത്തം ചെയ്യുന്നു. ശിവൻ പറഞ്ഞു, എന്താണ് പതിവിലും കൂടുതൽ ഇത്രയും ആനന്ദം, എന്താണ് സംഭവിച്ചത്, എന്നോട് പറയൂ, ഞാനും കൂടി കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ ഇന്ന് നാരായണന്റെ ബാക്കി വരുന്ന ആ പ്രസാദം കഴിച്ചിട്ടാണ് വരുന്നത്. അതിന്റെ മഹത്വം പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത് അത്രയും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. എനിക്ക് ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് നൃത്തം ചെയ്യുന്നത് നിർത്താനേ സാധിക്കുന്നില്ല, ഭഗവാന്റെ കീർത്തനം നിർത്താൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുകയുണ്ടായി. ശിവൻ ചോദിച്ചു, അല്പം എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? തീർന്നോ? മുഴുവനായിട്ട് തീർന്നു? അതൊക്കെ നേരത്തെ തീർന്നു, ഒന്നുമില്ല, ഞാൻ ആ പാത്രം മുഴുവൻ തുടച്ച് കഴിച്ചിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞു. എന്നാലും അല്പമെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നു പറഞ്ഞു. അങ്ങനെ നാരദർ നൃത്തം ചെയ്യുമ്പോൾ ആ ശിവൻ ശ്രദ്ധിച്ചു. അപ്പോ ആ നാരദരുടെ കൈവിരലിൽ എന്തോ പറ്റിയിട്ടിരിക്കുന്ന കണ്ടു നഖത്തിന്റെ ഇടയിൽ. ശിവൻ പറഞ്ഞു, നിൽക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ നാരദരുടെ നഖത്തിന്റെ ഇടയിൽ ആ പ്രസാദത്തിന്റെ അല്പഭാഗം ശേഷിച്ചിട്ടുണ്ടായിരുന്നു. ശിവൻ പറഞ്ഞു, കൊണ്ട എനിക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ അല്പം ആ നഖത്തിന്റെ ഇടയിൽ പറ്റിയിട്ടുള്ള ആ അല്പം പ്രസാദം ശിവനും കൊടുത്തു. ശിവനും അതീന്ദ്രിയമായിട്ടുള്ള ആ ആനന്ദമുണ്ടായി. ശിവന് നൃത്തം ചെയ്യാൻ തുടങ്ങി. അല്ലെ, ശിവൻ ആദ്യം പതുക്കെ നൃത്തം ചെയ്തു. അല്ലെ, പിന്നെ എന്താണ്, ശിവൻ കൂടുതൽ വേഗത്തിൽ നൃത്തം ചെയ്യുന്ന താണ്ഡവ നൃത്തം എന്ന് പറയും. അല്ലെ, അപ്പോൾ ആ താണ്ഡവ നൃത്തം സാധാരണയായിട്ട് ചെയ്യുക, എന്തെങ്കിലും സംഹാരമൊക്കെ നടക്കാനാകുമ്പോൾ താണ്ഡവ നൃത്തം ചെയ്യുക. എന്നാൽ ഇവിടെ ആ സന്തോഷം കൊണ്ട് താണ്ഡവ നൃത്തം ആടാൻ തുടങ്ങി. ഇതൊക്കെ കേട്ട് പാർവതി അവിടേക്ക് വന്നു. പാർവതി പറഞ്ഞു, എന്താണ് സംഭവിച്ചത്, ഞാനൊന്നും അറിഞ്ഞില്ല, എന്താണ് ഇത്രയും താണ്ഡവ നൃത്തമൊക്കെ ആടാനുള്ള കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ ശിവൻ പറഞ്ഞു, എനിക്ക് ഭഗവാന്റെ പ്രസാദം ലഭിച്ചു, അപ്പൊ അത് എന്നെ എന്തെന്നുള്ള ആനന്ദമുണ്ടാക്കി, അതാണ് ഞാനിങ്ങനെ നൃത്തം ചെയ്യുന്നത് എന്ന് പറയുന്നു. പാർവതി പറഞ്ഞു, നിക്ക് എനിക്കും വേണം, ഓർത്തും അതിന്റെ ബാക്കി ഭാഗം എനിക്കും കൊണ്ടായി എന്ന് പറഞ്ഞു. ശിവൻ പറഞ്ഞു, ബാക്കി ഭാഗമോ? അതിന് എനിക്ക് കിട്ടിയത് ഒരല്പം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അത് ഇനി ഷെയർ ചെയ്യാനൊന്നുമില്ല, അത് ഞാൻ കഴിച്ചു എന്നു. പാർവതിക്ക് ദേഷ്യം വന്നു. എന്താണ്, സാധാരണ ശിവനും പാർവതിയും അല്ലെ അർദ്ധനാരീശ്വരൻ എന്ന് പറയും, അല്ലെ, ഒരേ ഭാഗം തന്നെ, ശിവന്റെ പകുതി ഭാഗം തന്നെയാണ് പാർവതി. അല്ലെ, അപ്പൊ എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്തിട്ട് കഴിക്കണം. അല്ലെ, എന്നാൽ ഇവിടെ പാർവതിക്ക് നൽകില്ല. പാർവതിക്ക് കോപമുണ്ടായി. പാർവതി ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഇത് ഇനി ഒരിക്കലും ആവർത്തിക്കരുത്, എനിക്കും എൻ്റെ മക്കൾക്കും ഒക്കെ ഈ ഭഗവത് പ്രസാദം വേണം, ഞാൻ നാരായണനെ തന്നെ സമീപിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നാരായണനെ പ്രത്യക്ഷപ്പെടുത്തി. നാരായണൻ പറഞ്ഞു, എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് അങ്ങയുടെ പ്രസാദം വേണം, എനിക്കും എൻ്റെ മക്കൾക്കും എല്ലാം വേണം. നാരായണൻ വിചാരിച്ചു, പാർവതിക്ക് 2 കുട്ടികളാ, അല്ലെ, സുബ്രഹ്മണ്യനും ഗണപതി, 2 പേർക്ക് മതിയല്ലോ, അപ്പൊ അത്രയാണെന്ന് വിചാരിച്ചത്. പാർവതി പറഞ്ഞു, അല്ല, ഇവിടെയുള്ള എല്ലാവരും എൻ്റെ മക്കളാണ്, ആ എല്ലാവർക്കും ഭഗവത് പ്രസാദം ലഭിക്കണം, അതാണ് എൻ്റെ ആവശ്യം എന്ന് പറയുന്നുണ്ട്. എനിക്കും എൻ്റെ എല്ലാ മക്കൾക്കും ഈ എല്ലാവരും, അല്ലെ, പാർവതി മാതാവ് നമ്മുടെയൊക്കെ മാതാവാ, അപ്പോൾ
എല്ലാവരും നമ്മളൊക്കെ അവരുടെ മക്കളാണല്ലേ. അപ്പൊ എല്ലാ മക്കൾക്കും പ്രസാദം ലഭിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നാരായണൻ പറഞ്ഞു, അങ്ങനെ ആവട്ടെ എന്നാലെന്ന് പറഞ്ഞു. ഞാൻ ജഗന്നാഥപുരിയിൽ ജഗന്നാഥനായിട്ട് വരും. ആ സമയത്ത് എല്ലാവർക്കും ഭഗവത് പ്രസാദം ലഭിക്കും. ആരും പ്രസാദം കിട്ടാത്ത ആരും ഉണ്ടാവില്ല. ഒരു കുട്ടിക്ക് പോലും പ്രസാദം തികയാതെ വരില്ല. ദേവി ശിവൻ നിനക്ക് പ്രസാദം തരാതെ കൊണ്ട് ശിവനെ എൻ്റെ അടുത്ത് പോലും ഇരുത്തില്ല. കുറെ ദൂരെയായിട്ടായിരിക്കും ശിവൻ ഉണ്ടാവുക. എന്നാൽ ദേവി എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും. ഞാൻ കഴിച്ച പ്രസാദം ഉടനെ ഞാൻ സ്വീകരിച്ച ഉടനെ ദേവിക്ക് ആ പ്രസാദം മുഴുവനായിട്ട് നൽകും. പിന്നീട് ഭക്തന്മാർക്കൊക്കെ നൽകും, മക്കൾക്കൊക്കെ നൽകുമെന്ന് ഉറപ്പ് കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ജഗന്നാഥപുരിയിൽ ഇന്നും ജഗന്നാഥ ഭഗവാന് പ്രസാദം നിവേദിച്ചു കഴിഞ്ഞാൽ ഉടനെ അവിടെ തന്നെ ബിമലാദേവി എന്ന് പറഞ്ഞിട്ട് പാർവതി ദേവി അവിടെയുണ്ട്. പാർവതി ദേവിയുടെ ക്ഷേത്രം അതിനടുത്തായിട്ട് തന്നെ. അപ്പൊ ഈ പ്രസാദമൊക്കെ ഭഗവാന് നിവേദിച്ചിട്ടുള്ള ഈ പ്രസാദം മുഴുവനായിട്ട് ബിമലാദേവിക്ക് നിവേദിച്ചിട്ട് പ്രസാദമായിട്ട് നൽകിയിട്ട് അതിനുശേഷമാണ് ഭക്തന്മാർക്കൊക്കെ നൽകുന്നത്. അപ്പൊ ആ പാർവതി ദേവിയുടെ കാരുണ്യം കൊണ്ട് ഇന്ന് എല്ലാവർക്കും ഭഗവാന്റെ പ്രസാദം ലഭിക്കുന്നല്ലേ. ഇന്ന് എല്ലാവർക്കും, അതും ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കൊണ്ടല്ലേ, എല്ലാവർക്കും ഭഗവത് പ്രസാദവും ഭഗവാന്റെ തിരുനാമവും ലഭിക്കുന്നു നമുക്കെല്ലാം. പ്രഭുപാദരി വൃന്ദാവനത്തിലൊക്കെ വെച്ച് ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നു. അത്രയും സിമ്പിൾ ആയിട്ടല്ലേ. അവിടെ ചിലപ്പോഴൊക്കെ തറയിലൊക്കെ ഇരുന്നിട്ട്, ചിലപ്പോൾ പുല്ലുവായിലൊക്കെ ഇരുന്നിട്ട് അവിടെ കഴിക്കും അല്ലെ. അപ്പൊ ഇങ്ങനെയാണ് ഭഗവാന്റെ പ്രസാദം കഴിക്കേണ്ടതെന്ന് പറയുന്നത്. നമ്മൾ ആ പ്രസാദത്തിനെ ആദരിക്കണം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ നമ്മള് ചിലപ്പോൾ നമുക്ക് പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ തറയിലൊക്കെ ഇരുന്നിട്ട് കഴിക്കാൻ സാധിക്കില്ല അല്ലെ, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ചെയറിലൊക്കെ ഇരുന്നിട്ട് കഴിക്കാം. പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ തറയിൽ ഇരുന്നിട്ട് കഴിക്കണം എന്ന് പറയും ഭഗവത് പ്രസാദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് കി ജയ്, ജഗന്നാഥ് ഭഗവാൻ की जय. हरे कृष्णा.